ബ്ലെൻഡറിൽ ഒരു 3D ബേഡിനെ എങ്ങനെ ആനിമേറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനായി ആപ്ലിക്കേഷൻസ്, ഗ്രാഫിക്സ്, ബ്ലെൻഡർ പുതിയ സോഫ്റ്റ്വെയർ തുറക്കാം. സ്റ്റുഡൻസ് എന്ന ഫോൾഡറിൽ കുട്ടികൾക്ക് നൽകിയിരിക്കുന്ന ക്രോ എന്ന ഫയൽ തുറക്കാം. Alt A കൊടുത്ത് ഡീസെലക്ട് ചെയ്യാം. അതിനുശേഷം സെൻറ്റർ കർസറിലേക്ക് ഒബ്ജക്റ്റിനെ മൂവ് ചെയ്യിച്ച് വയ്ക്കാം. പല പൊസിഷണൽ വ്യൂകൾ ഒന്ന് നോക്കാം. ടോപ്പ് വ്യൂവിൽ നിൽക്കാം. ആഡ് ആർമേച്ചർ കൊടുക്കുമ്പോൾ ഒരു സിംഗിൾ ബോൺ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ സിംഗിൾ ബോൺ പക്ഷിയുടെ ഉള്ളിൽ കാണുന്നതിന് വേണ്ടി എക്സ്റേ ഓൺ ചെയ്യാം. ഈ ബോൺ പക്ഷിയുടെ ശരീരത്തിനുള്ളിലേക്ക് ഫിക്സ് ചെയ്യണം. അതിനുവേണ്ടി റൊട്ടേറ്റ്, മൂവ് എന്നീ കമാൻഡ് ഉപയോഗിച്ചുകൊണ്ട് പുതുതായി ലഭിച്ചിരിക്കുന്ന ആർമേച്ചർ വഴി ലഭിച്ചിരിക്കുന്ന ബോൺ പക്ഷിയുടെ ശരീരത്തിനുള്ളിൽ തന്നെ വന്നിട്ടുണ്ടെന്ന് എല്ലാ വ്യൂകളിൽ കൂടിയും നോക്കി ഉറപ്പുവരുത്തുക. അതിനുശേഷം പെർസ്പെക്റ്റീവ് ഓർത്തോ കൊടുത്തുകൊണ്ട് റൈറ്റ്, ലെഫ്റ്റ്, ടോപ്പ്, ബോട്ടം വ്യൂവിൽ നിന്നുകൊണ്ട് കറക്റ്റായ പൊസിഷനിലേക്ക് ഉറപ്പിക്കുക. എല്ലാ വ്യൂകളിലും നോക്കി ബോൺ പക്ഷിയുടെ ശരീരത്തിനുള്ളിലാണെന്ന് ഉറപ്പാക്കുക. അതിനുശേഷം എഡിറ്റ് മോഡിലേക്ക് മാറാം. എക്സ്ട്രൂഡ് എന്ന കമാൻഡ് കൊടുത്തുകൊണ്ട് ആ ബോണിനോട് ചേർന്ന് ഒരു പുതിയ ബോൺ കൂടി നമുക്ക് നിർമ്മിക്കാൻ സാധിക്കും. കൊടുത്ത് മൗസ് മുന്നോട്ടോ പുറകോട്ടോ മൂവ് ചെയ്യിക്കുക. പുതിയ ബോൺ നമുക്ക് ലഭിക്കുന്നു. ആ ബോണും പക്ഷിയുടെ ശരീരത്തിനുള്ളിൽ തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് എല്ലാ വ്യൂകളിൽ കൂടി നോക്കി തീർച്ചയായും ഉറപ്പുവരുത്തണം. ബോൺ ഒരു കാരണവശാലും പക്ഷിയുടെ ശരീരത്തിന് വെളിയിലായാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആനിമേഷൻ കറക്റ്റായി വർക്ക് ചെയ്യുകയില്ല. ബോണിൻ്റെ ഏത് ടിപ്പിൽ നിന്ന് വേണമെങ്കിലും എന്ന കമാൻഡ് കൊടുത്തുകൊണ്ട് പുതിയ ബോണിനെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. ഇതേ രീതിയിൽ പക്ഷിയുടെ ശരീരം മുഴുവൻ എക്സ്ട്രൂഡ് ചെയ്ത് ബോൺ ഉറപ്പിക്കുന്ന പ്രവർത്തനമാണ് ഇനി ചെയ്യേണ്ടത്. ഇത് വളരെ ശ്രദ്ധാപൂർവം ചെയ്യുക. ഓരോ ബോണും എക്സ്ട്രൂഡ് ചെയ്ത് നിർമ്മിച്ചതിന് ശേഷം എല്ലാ വ്യൂവിൽ കൂടിയും നോക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. യാതൊരു കാരണവശാലും ബോണുകൾ തുടർച്ചയായി നിർമ്മിച്ച് പോകരുത്. ഒരു ബോൺ പുതിയത് നിർമ്മിച്ചാൽ അപ്പോൾ തന്നെ എല്ലാ വ്യൂവിൽ കൂടിയും നമ്മൾ നോക്കണം. ശരീരത്തിൽ നിന്നും പക്ഷിയുടെ ചിറകിലേക്കുള്ള ബോണുകൾ നിർമ്മിക്കുക. ചിറകിനുള്ളിൽ കൂടി തന്നെയാണ് ബോൺ പോകുന്നതെന്ന് ഓരോ ബോണും കൊടുക്കുമ്പോഴും എല്ലാ വ്യൂവിലും നോക്കി ഉറപ്പുവരുത്തുക. 2 ചിറകിലേക്കും ബോണുകൾ ഫിക്സ് ചെയ്യുക. ബോണിൻ്റെ വീതി കുറഞ്ഞ ഭാഗത്തു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കത് എളുപ്പമുണ്ടാകും. വീതി കൂടിയ ഭാഗത്ത് ചെയ്താൽ Z ആക്സിസിൽ ബോൺ പുറത്തു പോകുന്നത് നമുക്ക് അറിയാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ആ വ്യൂവിൽ നിന്നുകൊണ്ട് ചെയ്യുന്നത്. അതോടൊപ്പം പക്ഷിയുടെ ചുണ്ടുവരെയും ബോണുകൾ ദീർഘിപ്പിക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം എഡിറ്റ് മോഡിൽ നിന്ന് ഒബ്ജക്റ്റ് മോഡിലേക്ക് മാറുക. അതിനുശേഷം Alt A കൊടുത്ത് ഡീസെലക്ട് ചെയ്യുക. ആദ്യം പക്ഷി സെലക്ട് ചെയ്യുക. അതിനുശേഷം ഷിഫ്റ്റ് അമർത്തി പിടിച്ചുകൊണ്ട് ബോൺ സെലക്ട് ചെയ്യുക. ഒബ്ജക്റ്റിൽ പേരൻറ്റിൽ with automatic weights, object parent with automatic weights എന്ന കമാൻഡ് കൊടുക്കുമ്പോൾ
പക്ഷിയും നമ്മൾ ചേർത്ത ബോൺ പക്ഷിയുടെ ശരീരത്തോട് ചേരുന്നതിനാണ് ഈ കമാൻഡ് കൊടുക്കുന്നത്. കമാൻഡ് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഒബ്ജക്റ്റ് മോഡിൻ്റെ കൂടെ പോസ് മോഡ് എന്നൊരു മോഡ് കൂടി ആഡ് ചെയ്യപ്പെടും. ഇനി നമ്മൾ പക്ഷിയുടെ ചിറക് അനക്കുന്ന ആനിമേഷൻ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പോസ് മോഡിൽ നിന്നുകൊണ്ടാണ് ഈ ആനിമേഷൻ നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി പക്ഷിയുടെ ചിറക് നമ്മുടെ നേരെ കാണുന്നത് വ്യൂവിൽ വയ്ക്കുക. നമ്മുടെ ടൈം ലൈനർ കാണുവാൻ പാകത്തിന് വയ്ക്കുക. ഇതിനുശേഷം നമ്മൾ പക്ഷിയുടെ ചിറകിലേക്ക് കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ബോൺ, ഇതാണ് ആദ്യത്തെ ബോൺ. ആ ബോൺ സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ഫ്രെയിമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പേരൻ്റ് ചെയ്യപ്പെട്ടത് കൊണ്ട് ബോൺ പക്ഷി ശരീരത്തിനുള്ളിൽ ഫിറ്റ് ചെയ്തതുകൊണ്ട് ബോണിന് വരുന്ന ചലനങ്ങൾ പക്ഷിയുടെ ശരീരത്തെയും ബാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആദ്യമേ ചെക്ക് ചെയ്യാം. അതിനുവേണ്ടി ഒന്നാമത്തെ ബോൺ സെലക്ട് ചെയ്യുമ്പോൾ ഒരു നീല കളറിലേക്ക് വരുന്നുണ്ട്. 6 അടിക്കുക. റൊട്ടേറ്റ് ചെയ്യുമ്പോൾ പക്ഷിയുടെ ചിറകും ആ കൂടെ റൊട്ടേറ്റ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മൾ ഫസ്റ്റ് ഫ്രെയിമിൽ പക്ഷിയുടെ ചിറക് താഴേക്ക് വളരെ രീതിയിലേക്ക് വയ്ക്കുന്നു. അവിടെ നമ്മൾ ഒരു ലോക്ക് റോഡ് സ്കെയിൽ കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 10ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. അവിടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് പക്ഷിയുടെ ചിറക് നേരെ വയ്ക്കുന്നു. അവിടെയും കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 20ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. അവിടെയും നമ്മൾ മുകളിലേക്ക് റൊട്ടേറ്റ് ചെയ്ത് വയ്ക്കുന്നു. എൻ്റർ കീ പ്രസ് ചെയ്യുന്നു. അവിടെയും ഒരു ലോക്ക് റോഡ് സ്കെയിൽ കൊടുക്കുന്നു. ഇപ്പോൾ പക്ഷിയുടെ ചിറക് ഒരു ഹാഫ് സർക്കിൾ പൂർത്തിയാക്കി. ഇത്രയും പോരാ, പക്ഷിയുടെ ചിറക് ഫുൾ സർക്കിൾ പൂർത്തിയാക്കി ചെയ്യണം. അതുകൊണ്ട് നമ്മൾ 20ാമത്തെ ഫ്രെയിമിൽ നിന്ന് 30ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. റൊട്ടേറ്റ് ചെയ്ത് നേരെയുള്ള പൊസിഷനിൽ വയ്ക്കുന്നു. ഐ അടിച്ചുകൊണ്ട് ലോക്ക് റോഡ് സ്കെയിൽ കീ ഫ്രെയിം കൊടുക്കുന്നു. അടുത്തതായി 40ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. റൊട്ടേറ്റ് കീ പ്രസ് ചെയ്ത് താഴേക്ക് വെച്ച് എൻ്റർ കീ പ്രസ് ചെയ്ത് അവിടെയും ഒരു ലോക്ക് റോഡ് സ്കെയിൽ കൊടുക്കുന്നു. ഇപ്പോൾ ഒരു ചിറകിൻ്റെ ഒരു സൈക്കിൾ പൂർത്തിയായി. ഇതേപോലെ തന്നെ അടുത്ത ചിറകിനും നമുക്ക് കൊടുക്കേണ്ടതുണ്ട്. അതിനായി വീണ്ടും 1ാമത്തെ ഫ്രെയിമിലേക്ക് തിരികെ പോവുക. അടുത്ത ചിറകിലേക്ക് പോകുന്ന 1ാമത്തെ ബോൺ സെലക്ട് ചെയ്യുക. റൊട്ടേറ്റ് കീ പ്രസ് ചെയ്തുകൊണ്ട് പക്ഷിയുടെ ചിറക് താഴേക്ക് വെക്കുന്നു. കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് 10ാമത്തെ ഫ്രെയിമിലേക്ക് പോകുന്നു. അവിടെയും റൊട്ടേറ്റ് ചെയ്ത് നേരെ വയ്ക്കുന്നു. ഐ അടിച്ച് ലോക്ക് റോഡ് സ്കെയിൽ കൊടുക്കുന്നു. 20ാമത്തെ ഫ്രെയിമിലേക്ക് പോകുന്നു. റൊട്ടേറ്റ് ചെയ്ത് പക്ഷിയുടെ ചിറക് മുകളിലേക്ക് ആക്കി വയ്ക്കുന്നു. കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 30ാമത്തെ ഫ്രെയിമിലേക്ക് പോകുന്നു. റൊട്ടേറ്റ് ചെയ്യുന്നു. മറ്റേ ചിറകിൻ്റെ പൊസിഷൻ പോലെ തന്നെ ആക്കി വയ്ക്കുന്നു. കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 40ാമത്തെ ഫ്രെയിമിലേക്ക് പോകുന്നു. റൊട്ടേറ്റ് ചെയ്ത് താഴേക്കുള്ള പൊസിഷനിൽ ചിറകിന് വയ്ക്കുന്നു. അവിടെയും ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. ഇപ്പോൾ ഒരു സൈക്കിൾ പക്ഷിയുടെ ഒരു സൈക്കിൾ പൂർത്തിയാക്കി ചിറകടിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നോക്കുക. നമുക്ക് പക്ഷിയുടെ ചിറകടിക്ക് കുറേ കൂടെ സ്വാഭാവികത കൊടുക്കണമെങ്കിൽ പക്ഷിയുടെ ചിറകിൻ്റെ അറ്റത്ത് വരുന്ന 2 ബോണുകൾ ഒന്നുകൂടി മുകളിലേക്ക് ചലിക്കുന്ന പോലെ ആക്കാൻ സാധിക്കും.
അതിനുവേണ്ടി നമ്മൾ ഒന്നാമത്തെ ഫ്രെയിമിലിരിക്കുന്നു. പക്ഷിയുടെ ചിറക് ഇവിടെ തൊട്ട് ഒന്നുകൂടെ മുകളിലേക്ക് പോകുന്ന പോലെ ആക്കണമെങ്കിൽ ഒന്നാമത്തെ ഫ്രെയിമിൽ വരുമ്പോൾ പക്ഷിയുടെ ആ ചിറകിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന ബോൺ സെലക്ട് ചെയ്യുന്നു. അതിനെ നമ്മൾ സ്വല്പം ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വയ്ക്കുന്നു. അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 10ാമത്തെ ഫ്രെയിമിലേക്ക് വരുമ്പോൾ നമ്മൾ ഒരു സ്വഭാവം ലഭിക്കുന്നതിന് വേണ്ടി റൊട്ടേറ്റ് ചെയ്ത് അവിടെ ഒന്ന് നേരെയാക്കി വയ്ക്കുന്നു. 20ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. അവിടെ അതേ ബോണിനെ നമ്മളൊന്ന് റൊട്ടേറ്റ് ചെയ്ത് ആറടിച്ച് റൊട്ടേറ്റ് ചെയ്ത് ഈ പൊസിഷനിൽ വയ്ക്കുന്നു. അവിടെ ഒരു ലോക്ക് റോഡ് സ്കെയിൽ ആഡ് ചെയ്യുന്നു. 30ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. അവിടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് നേരെയാക്കുന്നു. അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 40ാമത്തെ ഫ്രെയിമിലേക്ക് വരുന്നു. അവിടെ നമ്മൾ ചിറക് ഒന്നുകൂടി നേരേഖയിൽ ചലിക്കുന്നതിന് അപ്പുറമായിട്ട് ഒരു സ്വാഭാവിക വിഷയം കാണാൻ പറ്റും. ഇതേപോലെ തന്നെ മറുവശത്തെ ചിറകിനും കൊടുക്കുക. ഈ രീതിയിൽ ചുണ്ടിനും ചെറുകിനും വാലിനും ചലനങ്ങൾ ക്രമീകരിച്ചതിന് ശേഷം നമുക്ക് പക്ഷി പറക്കുന്ന ആനിമേഷൻ സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായി പക്ഷി തുടർച്ചയായി കുറേ ദൂരം ഒരു ചലനം നമ്മൾ പൂർത്തിയാക്കി തുടർച്ചയായി കുറേ ദൂരം ചലിക്കുന്നതിന് വേണ്ടി വീണ്ടും നമ്മൾ ഈ ടൈം ലൈനറിൽ ഇതുപോലെ കീ ഫ്രെയിമുകൾ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന് സൈക്ലിക്കായിട്ട് കീ ഫ്രെയിം മുഴുവൻ ഈ ചലനം റിപ്പീറ്റ് ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കുവാനുള്ള ഓപ്ഷനുണ്ട്. അതിനുവേണ്ടി നമുക്ക് വിൻഡോയിലെ ഈ ഔട്ട്ലൈനർ വിൻഡോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുറന്നു വന്ന വിൻഡോയിൽ നിന്നും ഡ്രോപ്പ് ഷീറ്റ് ആനിമേഷന് വേണ്ടിയുള്ള ഡ്രോപ്പ് ഷീറ്റ് മെനു എടുക്കാം. അവിടെ വിൻഡോ സ്വല്പം ഇങ്ങോട്ട് നീക്കി വയ്ക്കുക. അവിടെ ചാനൽ എന്ന ഒരു വിൻഡോ നമുക്ക് കാണുവാൻ സാധിക്കും. നമുക്ക് വ്യൂവിൽ പെർസ്പെക്റ്റീവ് ഓർത്തോ നമുക്ക് വ്യൂ പോയിന്റിലെ ടോപ്പിൽ നിന്നുകൊണ്ട് ഒന്ന് കാണാം. ഇവിടെ ഏതൊക്കെ ബോണുകൾക്കാണ് നമ്മൾ ചലനങ്ങൾ കൊടുത്തിരിക്കണമെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. ഈ ബോണിനുണ്ട്, ഈ ബോണിന് ഇവിടെയുണ്ട്. ബോണുകൾ സെലക്ട് ചെയ്തതിന് ശേഷം ഔട്ട്ലൈനർ വിൻഡോയിലെ ഡ്രോപ്പ് ഷീറ്റ് മെനുവിൽ ചാനൽ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ താഴേക്ക് വന്ന് എക്സ്ട്രാപൊളേഷൻ മോഡ്, അവിടെ നിന്നും ലെഫ്റ്റ് സൈഡിലേക്ക് വന്നാൽ മേക്ക് സൈക്ലിക് എന്നൊരു ഓപ്ഷനുണ്ട്. ക്ലിക്ക് ചെയ്യുക. ഇത് നമ്മൾ പ്ലേ ചെയ്താൽ തുടർച്ചയായി
തിരികെ നമുക്ക് ഒബ്ജക്റ്റ് മോഡിലേക്ക് വരാം. ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് മുമ്പ് ചെയ്ത ആനിമേഷൻ പോലെ പക്ഷിയെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൂവ് ചെയ്യിക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഈ ക്യാമറയ്ക്കാണ് ആനിമേഷൻ കൊടുക്കുന്നത്. ക്യാമറ വലത്തു നിന്നും ഇടത്തോട്ട് മൂവ് ചെയ്യുമ്പോൾ പക്ഷി ഇടത്തു നിന്നും വലത്തേക്ക് മൂവ് ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആകാശത്തു കൂടിയാണ് ഈ പക്ഷി പറക്കുന്നത് എങ്കിൽ നമുക്ക് വേൾഡിൽ പോയി സ്കൈ ടെക്സ്ചർ കൊടുക്കാം. എങ്ങനെയാണെന്ന് നമുക്ക് റെൻഡേഡിൽ നിന്നും നമുക്കൊന്ന് കാണാം. അപ്പം ആകാശത്തിൻ്റെ കളർ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആനിമേഷൻ കൊടുക്കാം. അതിനായി ക്യാമറ സെലക്ട് ചെയ്യണം. ക്യാമറ സെലക്ട് ചെയ്തതിന് വേണ്ടി ഈ ക്യാമറയുടെ ചതുരത്തിൽ നിന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ക്യാമറയ്ക്ക് ഒരു ഓറഞ്ച് നിറം വരുന്നുണ്ട്. ക്യാമറ ആനിമേറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഒന്നാമത്തെ ഫ്രെയിമിൽ നിൽക്കുന്നു. അവിടെ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. 250-ാമത്തെ ഫ്രെയിം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഷിഫ്റ്റ് കീയും മൗസിൻ്റെ സ്ക്രോൾ വീലും അമർത്തിപ്പിടിച്ചുകൊണ്ട് പക്ഷിയെ എവിടേക്കാണോ പറന്നു പോകേണ്ടത് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യിക്കുന്നു. 250-ാമത്തെ ഫ്രെയിമിൽ നമ്മളൊരു കീ ഫ്രെയിം ആഡ് ചെയ്യുന്നു. ഫ്രണ്ടോട് വ്യൂവിൽ നിന്നുകൊണ്ട് നോക്കാം. ഈ കാണുന്ന ഒരു ക്ലാരിറ്റി ഇല്ലായ്മ റെൻഡർ ചെയ്ത് കിട്ടുന്ന വീഡിയോയിൽ ഉണ്ടാവില്ല. ഇനി നമുക്ക് ഇത് റെൻഡർ ചെയ്യാം. റെൻഡറിങ്ങിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യാം. പെട്ടെന്ന് റെൻഡർ ചെയ്ത് കിട്ടുന്നതിന് വേണ്ടി നമുക്ക് റെൻഡർ എന്നത് സ്വല്പം കുറച്ച് കൊടുക്കാം. ഔട്ട്പുട്ട് നമുക്ക് സ്റ്റാർട്ട് ഫ്രെയിം എൻഡ് ഫ്രെയിമൊക്കെ 250 തന്നെ. FPS നമുക്ക് കസ്റ്റം സെലക്ട് ചെയ്തതിന് ശേഷം 12 എന്നുള്ളത് ഒരു നല്ല ക്വാളിറ്റി വേണമെങ്കിൽ നമുക്ക് 24 തന്നെ കൊടുക്കാം. പെട്ടെന്ന് റെൻഡർ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ 8 കൊടുക്കുന്നത്. നിങ്ങൾ വർക്ക് ചെയ്ത് പൂർത്തിയാക്കി കമ്പ്യൂട്ടർ റെൻഡറിങ്ങിന് വേണ്ടി 2-3 മണിക്കൂർ അതേ രീതിയിൽ ഓൺ ചെയ്ത് വയ്ക്കുവാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ 24 FPS തന്നെ റെൻഡർ ചെയ്താൽ നല്ല ക്ലാരിറ്റിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യുക. ഞാനിപ്പോൾ 8 കൊടുക്കുന്നു. എവിടേക്കാണ് വീഡിയോ ലഭിക്കേണ്ടതെന്ന് ഡെസ്ക്ടോപ്പിൽ നമ്മുടെ പേരിലുള്ള ഫോൾഡർ കാണിച്ചു കൊടുക്കുന്നു. ഒരു പേര് കൊടുക്കുന്നു. ബേർഡ് ഫ്ലൈയിങ് എന്ന പേര് കൊടുക്കുന്നു. പേര് കൊടുത്തു. വീഡിയോ PNG മാറ്റി FFmpeg വീഡിയോ കൊടുക്കുന്നു. ഇത്രയും കഴിഞ്ഞാൽ നമുക്ക് റെൻഡറിങ്ങിന് വേണ്ടി കൊടുക്കാം. റെൻഡർ ആനിമേഷൻ. റെൻഡറിങ് പൂർത്തിയായി. നമ്മൾ ഔട്ട്പുട്ട് സേവ് ചെയ്ത ഡെസ്ക്ടോപ്പിൽ നമ്മുടെ പേരിലുള്ള ഫോൾഡറിൽ ബേർഡ് ഫ്ലൈയിങ് എന്ന പേരിൽ ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ടാകും.